ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. ഇന്ന് നിങ്ങൾക്ക് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നതുപോലെ ഒരു ബ്രെയിൻ എക്സസൈസിന്റെ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണ് ബ്രെയിൻ എക്സസൈസ്? എങ്ങനെ ഈ ബ്രെയിൻ എക്സസൈസ് വഴി നിങ്ങൾക്ക് റിക്വയർഡ് സ്കോർ സാധ്യമാക്കാം? ഒരു അനുഭവം കൂടാതെ ഒരുപാട് വീഡിയോയിൽ ഞാൻ പറഞ്ഞിരിക്കുന്നത് കൊണ്ട് വേറെ ഒരു കാര്യങ്ങളും ഇതിലേക്ക് വലിച്ചിഴിക്കുന്നില്ല. പ്യുവർലി ബ്രെയിൻ എക്സസൈസ്. എങ്ങനെയാണ് ബ്രെയിൻ എക്സസൈസ് നമ്മളുടെ OET-ലോ IELTS-ലോ വർക്ക്ഔട്ട് ആകുന്നത്? ഈ ബ്രെയിൻ എക്സസൈസ് നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഇതൊന്നുകൂടെ കേട്ട് നിങ്ങളത് ഫോക്കസ് ചെയ്ത് വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുക. എന്തായാലും ബ്രെയിൻ എക്സസൈസ് വഴി ഒരുപാട് കുട്ടികൾക്ക് മിറക്കൽ റിസൾട്ട് കിട്ടി എന്നുള്ളതിന് എനിക്ക് ഒരുപാട് തെളിവുകളുണ്ട്. നിങ്ങൾ ഇതിനു മുമ്പുള്ള പല വീഡിയോയുടെ കമന്റ് ബോക്സിൽ നോക്കിയാലും നിങ്ങൾക്ക് കാണുവാനായിട്ട് സാധിക്കും. ഞാൻ നിങ്ങളോട് ചലഞ്ച് ചെയ്യുന്നുണ്ട്, ഈ ബ്രെയിൻ എക്സസൈസ് വഴി നിങ്ങൾക്ക് ഒരു 5 മാർക്ക് കൂടി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഫ്രീ ആയിട്ട് 1 വീക്ക് ട്രെയിനിങ് തരുന്നതായിരിക്കും. അത് കിട്ടാൻ ആ ബ്രെയിൻ എക്സസൈസ് എങ്ങനെയാണെന്ന് പഠിപ്പിക്കാൻ ധൈര്യമായിട്ട് നിങ്ങൾ കമന്റിൽ ഇട്ടോളൂ. ഞാൻ പറഞ്ഞ രീതിയിൽ തന്നെ നിങ്ങൾ ആ ബ്രെയിൻ എക്സസൈസ് ചെയ്യണം. റീഡിങ്ങിന്റെ പാർട്ട് എടുക്കുക. ഏത് റീഡിംഗ് വേണമെങ്കിലും ഏത് ഇൻസ്റ്റിറ്റ്യൂഷനിലെ നിങ്ങളുടെ കയ്യിലുള്ള ഏതെങ്കിലും ഒരു റീഡിങ്ങിന്റെ പാർട്ട് എടുക്കുക. പാർട്ട് എടുത്തതിന് ശേഷം ആ 4 പാസേജ് 4 ടെക്സ്റ്റ് നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കുക. അതിന്റെ അപ്പുറത്ത് 20 ക്വസ്റ്റ്യൻ നമ്മൾ ആൻസർ ചെയ്യണം. അതിന്റെ 1 വേർഡ് ആൻസർ ഉണ്ട്. നമ്മൾക്ക് മാച്ച് ദ ഫോളോയിങ് പോലെ ABCD കമ്പയർ ചെയ്ത് എഴുതാനുണ്ട്. പിന്നെ നമുക്ക് 1 or 2 വേർഡ്സിന്റെ ആൻസർ ഉണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളാണ് നമ്മളുടെ മൈൻഡിൽ ആദ്യമായി ഈ റീഡിംഗ് പാർട്ട് എന്ന് വരുമ്പോൾ വരേണ്ടത്. ഇതിന്റെ ഒരു പ്രത്യേകത, നമ്മളുടെ റീഡിങ്ങിൽ നമുക്ക് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വന്നാൽ നമ്മുടെ മാർക്ക് പോകും. അതുകൊണ്ട് വളരെ കോൺസെൻട്രേറ്റഡ് ആയിട്ട് ഈ നമ്മുടെ ടെക്സ്റ്റിലുള്ള സെയിം കാര്യമാണ് നമ്മൾ എടുത്തെഴുതുന്നത്. അപ്പോൾ ഒരു കാരണവശാലും നമ്മൾ ആ എഴുതുന്ന കാര്യം തെറ്റ് ചെയ്തിട്ട് കറക്റ്റായിട്ട് തന്നെ എഴുതുവാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇപ്പോൾ നമ്മൾ റീഡിങ് ചെയ്യുമ്പോൾ നമ്മുടെ ഒരു സിനോണിം വേർഡ് ആയിരിക്കും അവിടെ ആൻസർ ആയിട്ട് കാണുക. ആ സിനോണിം വേർഡിന് കറക്റ്റായിട്ട് സ്പെൽ ഔട്ട് ചെയ്ത് നമ്മൾ എഴുതണം. ഒന്നുകൂടെ നമ്മൾ സ്പെല്ലിംഗ് കറക്റ്റ് ആണെന്ന് ഉറപ്പുവരുത്തുകയും വേണം. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ബേസിക് ആയിട്ട് അറിഞ്ഞിരിക്കണം. ഓക്കെ, ഇനി ബ്രെയിൻ എക്സസൈസ് എങ്ങനെയാണ് ചെയ്യുന്നത്? നിങ്ങളൊരു റീഡിങ്ങിന്റെ ഒരു പാർട്ട് എടുക്കുന്നു. അതിനെ നമ്മുടെ ടൈമറിൽ 10 മിനിറ്റ്സ് സെറ്റ് ചെയ്യുന്നു. 10 മിനിറ്റ്സ് സെറ്റ് ചെയ്തിട്ട് ഈ 20 ക്വസ്റ്റ്യൻ നമ്മൾ ഈ പാർട്ട് ടെക്സ്റ്റ് എ, ടെക്സ്റ്റ് ബി, ടെക്സ്റ്റ് സി, ടെക്സ്റ്റ് ഡി വായിച്ചിട്ട് ഓരോ ടെക്സ്റ്റിലും എന്താണ് എന്നുള്ളത് ജസ്റ്റ് സൈഡിലൊന്ന് നമുക്ക് മനസ്സിലാകാൻ വേണ്ടി എഴുതിവെക്കും. മെയിൻ ആയിട്ടുള്ള കീവേഡ്സ് എല്ലാം അണ്ടർലൈൻ ചെയ്യുന്നു. അണ്ടർലൈൻ ചെയ്തതിന് ശേഷം നമ്മുടെ ക്വസ്റ്റ്യനിലേക്ക് വരുന്നു. ക്വസ്റ്റ്യനിന്ന് നമുക്ക് മനസ്സിലാകുന്നത് ഇപ്പൊ 1, 2, 3 ആ 1 to 7 ആണ് ആദ്യം എഴുതാൻ എളുപ്പമെങ്കിൽ അത് വേഗം എഴുതുക. അത് കിട്ടിയില്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് നമ്മൾ അടുത്ത ആൻസറിലേക്ക് പോകണം. അപ്പൊ ഓരോ ആൻസറും കിട്ടുന്നത് എഴുതി പോകണം, അല്ലാതെ കിട്ടാത്തതിന് വേണ്ടി അവിടെ വീണ്ടും പോയിരുന്ന് വായിച്ച് നമ്മുടെ സമയം കളയരുത്. അങ്ങനെ നമ്മൾ 20 ക്വസ്റ്റ്യൻ എത്തുന്നു. വീണ്ടും നമുക്ക് കിട്ടാത്തത് വീണ്ടും ഓടിപ്പോയി കുറയുന്നത് തന്നെ, വീണ്ടും ആദ്യം മുതൽ 1 to 20 വീണ്ടും പോകുന്നു. അങ്ങനെ ആ 10 മിനിറ്റ്സ് ആകുമ്പോൾ നമ്മൾ 1 to 20 ഓൾമോസ്റ്റ്, ചില കുട്ടികൾക്ക് 15 ആയിരിക്കും കറക്റ്റ് ചെയ്യാം, മീൻസ് ആൻസർ ചെയ്യാൻ പറ്റുക. 5 ചിലപ്പോൾ ആൻസർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല. വിഷമിക്കണ്ട, ഇത് നമ്മുടെ ബ്രെയിൻ എക്സസൈസ് അല്ലേ. അപ്പോൾ 10 മിനിറ്റ്സ് വീണ്ടും സെറ്റ് ചെയ്യുന്നു. സെയിം റീഡിങ്, ആൻസർ നമ്മൾ നോക്കുന്നില്ല, വീണ്ടും സെറ്റ് ചെയ്യുന്നു. വീണ്ടും നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ ബ്രെയിൻ എക്സസൈസ് വഴി 1 to 20 വീണ്ടും നമ്മൾ അടുത്ത പേജിലാണ് ആൻസർ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ആദ്യം എഴുതിയ ആൻസർ നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. ചിലപ്പോൾ ആദ്യത്തെ നമ്മൾ കിട്ടിയ ആൻസറുകളെല്ലാം ചിലപ്പോൾ ശരിയായിരിക്കാം, രണ്ടാമത് നമ്മൾ എഴുതാനെല്ലാം തെറ്റുമായിരിക്കാം. അത് നമ്മൾ ബോധ്യപ്പെടേണ്ട. ആൻസർ ഇവിടെ എത്ര ശരിയായി തെറ്റി എന്നുള്ളതല്ല, നമ്മുടെ ബ്രെയിൻ എക്സസൈസ് എങ്ങനെയാണ് ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതിലാണ് നമുക്ക് ഇമ്പോർട്ടൻറ്റ്. അപ്പം ഈ രണ്ടാമത്തെ സമയവും 10 മിനിറ്റ്സ് സെറ്റ് ചെയ്തിട്ട് 1 to 20 ചെയ്യാൻ ശ്രമിക്കുന്നു. അപ്പോഴും നമ്മൾക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല എങ്കിൽ, കംപ്ലീറ്റ് ചിലപ്പോൾ ഒരുപക്ഷെ 20 ചെയ്യാൻ പറ്റിയാലും, ഒരു തവണ കൂടി നമ്മൾ 10 മിനിറ്റ്സ് വെച്ചിട്ട് വീണ്ടും ആദ്യം തൊട്ട് 1 to 20 ക്വസ്റ്റ്യൻ ചെയ്യുന്നു. ഇങ്ങനെ 3 തവണ ചെയ്തിട്ടും കിട്ടാത്തവരുണ്ടെങ്കിൽ 4ാം തവണയും 5ാം തവണയും ഈ എക്സസൈസ് തുടരുക. അതിനുശേഷം നിങ്ങൾ ആൻസർ ചെക്ക് ചെയ്യണം. അപ്പൊ 1ാമത് ചെയ്തതും 2ാമത് ചെയ്തതും 3ാമത് ചെയ്തതും നിങ്ങൾ ക്രോസ് ചെക്ക് ചെയ്യണം.
അപ്പോൾ ഇത് ഏതിലാണ് ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടിയത് നോക്കുക. ചിലപ്പോൾ നമുക്ക് ആദ്യം കണ്ടതിലായിരിക്കും മാർക്ക് കൂടുതൽ. എന്തുകൊണ്ടാണെന്നല്ലേ, ഒറ്റടിക്ക് നമുക്ക് നോക്കിയപ്പോൾ പെട്ടെന്ന് ആൻസർ കിട്ടി, രണ്ടാമത് നമ്മൾ വീണ്ടും ചിന്തിച്ചപ്പോഴോ തെറ്റിപ്പോയി. അതുകൊണ്ട് ഏതിലാണ് നമ്മുടെ ബുദ്ധി, ഏത് ലെവലിലാണ് നമ്മൾ നിൽക്കുന്നത് നോക്കുക. അപ്പൊ അതനുസരിച്ച് വേണം നെക്സ്റ്റ് റീഡിംഗ് എടുക്കുമ്പോൾ നമ്മൾ ആ ബുദ്ധി ഉപയോഗിച്ചിട്ട് നമ്മൾ ചെയ്യണം. അങ്ങനെ ഡെയിലി ഒരു 5 മെറ്റീരിയല് പാർട്ട് എ ചെയ്ത് നോക്കിക്കേ. നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങൾക്ക് പാർട്ട് എ 10 മിനിറ്റിൽ ചെയ്യാൻ സാധിക്കുകയും തവണകൾ കൂട്ടുന്തോറും നിങ്ങളുടെ സ്കോറുകൾ കൂടുകയും ചെയ്യും. ഒരു മാസം നിങ്ങൾ ബ്രെയിൻ എക്സസൈസ് ചെയ്താൽ 101% അത്ര അഷുറൻസ് ആണ് നിങ്ങൾ പാസ്സാവും. കാരണം നമ്മളുടെ മിറക്കിൾ ടിപ്പിൽ ഒരു ഏറ്റവും വലിയ ടിപ്പാണ് ഈ റീഡിങ്ങിന്റെ ടൈം മാനേജ്മെന്റ്. നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ എന്തും നമ്മുടെ ബ്രെയിനിൽ ഇട്ടുകൊടുക്കുന്ന രീതി. ഇപ്പൊ നമുക്കൊരു ഡ്യൂട്ടിക്ക് 7 മണിക്ക് കയറണമെങ്കിൽ 6:30 ആകുമ്പോൾ ബസ് വരും. അപ്പൊ നമ്മൾ 5:30 എഴുന്നേറ്റ് 6:30 ബസ് പിടിക്കും. ഒരു ദിവസം നമ്മൾ 5:30 എഴുന്നേറ്റു, നമുക്ക് 6:30 സ്റ്റോപ്പിലെത്തി, നമ്മുടെ ബസ് പോയി. അപ്പൊ നമുക്ക് റൈറ്റ് ടൈമിൽ ഡ്യൂട്ടിക്ക് എത്താൻ പറ്റിയില്ല, 7:15 ആയി. പക്ഷെ നമ്മളുടെ ബോസ് നമുക്കിട്ട് ഡോസ് തന്നായി, നമുക്ക് നെക്സ്റ്റ് ഡേ നമ്മൾ ടെൻഷൻ എടുത്ത് നമ്മൾ ഓട്ടോമാറ്റിക്ക് നമ്മൾ എഴുന്നേക്കും അല്ലെ. അത് നമ്മുടെ ബ്രെയിനിന് കൊടുക്കുന്ന ഒരു വാർണിംഗ് ആണ്. കാരണം നമുക്ക് ഇന്നലെ വഴക്ക് കിട്ടി, ഇന്ന് വഴക്ക് കിട്ടാൻ പാടില്ല, ചിലപ്പോൾ ജോലി തന്നെ കൊഴുന്നിരിക്കും. അപ്പൊ നമ്മുടെ ബ്രെയിനിനെ നമ്മൾ ഷാർപ്പ് ചെയ്ത് പെട്ടെന്ന് ഒരു സിഗ്നൽ കൊടുത്തു വെച്ചേക്കുവാണെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് ആ രീതിയിലനുസരിച്ച് നമ്മുടെ ബ്രെയിൻ നമ്മളെ ഉണർത്തും, നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കും. അപ്പൊ നമ്മൾ ഈ 10 മിനിറ്റ് എക്സസൈസ് പഠിപ്പിച്ചിട്ട് കഴിഞ്ഞാൽ നമ്മൾ പറയണം 15 മിനിറ്റ് എക്സാമിനുള്ളൂ, ഈ എക്സസൈസ് ചെയ്ത് 10 മിനിറ്റ് കൊണ്ട് നമ്മൾ ചെയ്തില്ലെങ്കിൽ നമുക്ക് എക്സാം ഫെയിൽ ആകും. അതുകൊണ്ട് ചെയ്യണം. ആദ്യത്തെ ഒരാഴ്ച കൊണ്ട് തന്നെ നിങ്ങൾ ഓക്കെ ആകും. ഒന്നോ രണ്ടോ ദിവസം എടുക്കും ഒന്ന് പതിയെ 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 ഒന്ന് സെറ്റാകാൻ. അത് കഴിയുമ്പോൾ നിങ്ങൾ ഓക്കെ ആകും. അങ്ങനെ നിങ്ങൾ പാർട്ട് എയുടെ ബ്രെയിൻ എക്സസൈസ് ചെയ്യുക. അതുപോലെ തന്നെ പാർട്ട് ബി ആൻഡ് സി 45 മിനിറ്റ്സ് ആണ്, അത് നമ്മൾ 35 മിനിറ്റ്സ് വെച്ച് ചെയ്യുക. 35 മിനിറ്റ്സിൽ നിങ്ങൾ ബാക്കി 22 ക്വസ്റ്റ്യനും ആൻസർ ചെയ്യാനായിട്ട് ഇതേ രീതി തുടരുക. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ ഉറപ്പായും നിങ്ങളുടെ റീഡിംഗ് സ്കില്ലും റീഡിങ്ങിന്റെ സ്കോറും കൂടാൻ തുടങ്ങും. അപ്പം നിങ്ങൾക്ക് പാസ്സാകാനായിട്ട് സാധിക്കും. ഇതും ഞാൻ പറയുന്നു, ചലഞ്ചായി ഏറ്റെടുത്തോളൂ. നിങ്ങൾക്ക് പറ്റിയില്ല എങ്കിൽ നിങ്ങളുടെ ബ്രെയിൻ എക്സസൈസ് ഞാൻ നിങ്ങളെ ഡയറക്റ്റ് പഠിപ്പിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് താഴെ കമന്റ് ബോക്സിൽ ഇടുകയോ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ നിങ്ങൾ വാട്സാപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്താൽ ഉറപ്പായും നിങ്ങളെ ഞാൻ സഹായിക്കുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും വരാം. നിങ്ങൾ കാത്തിരിക്കുക. ഓക്കെ, ബൈ.